പിന്നെ വരുന്നതാണ് സൗണ്ട് എഫക്ട്സ്. പിന്നെ എന്ത് ചെയ്യുന്നു, നമ്മൾ റീക്രിയേറ്റ് ചെയ്യുന്ന സൗണ്ട്സിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, സൗണ്ട് എഫക്ട്സ്, ആർട്ടിഫിഷ്യലി റീക്രിയേറ്റ് ചെയ്യുന്ന സൗണ്ട്സിനെ നമ്മൾ എന്ത് ചെയ്യുന്നത്, സൗണ്ട് എഫക്ട്സ് എന്ന് പറയുന്നു. ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ സംസാരിക്കുന്ന സൗണ്ട്സ് ഒക്കെ ഒരു നോർമൽ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സൗണ്ടാണ്. എന്നിട്ട് സൗണ്ട് എഫക്ട്സ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളൊരു സൗണ്ടിനെ എന്ത് ചെയ്യുന്നു, റീക്രിയേറ്റ് ചെയ്യുന്നു. അതായത് ഇല്ലാത്തൊരു സൗണ്ടിനെ എന്ത് ചെയ്യുന്നു, ക്രിയേറ്റ് ചെയ്ത് എടുക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു എലമെൻ്റ് ആണ് ഇത് സൗണ്ട് എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സൗണ്ട് എഫക്ട്സ് ഉപയോഗിക്കുന്നത് ഫിലിമിൽ ഉപയോഗിക്കുന്നു, ടെലിവിഷനിൽ, ലൈവ് ഷോ പ്രോഗ്രാംസ്, ആനിമേഷൻ, വീഡിയോ ഗെയിംസ്, മ്യൂസിക്, പിന്നെ അതർ മീഡിയ എക്സെട്ര. അപ്പോൾ ഇതിലൊക്കെ നമ്മളൊന്ന് ഉപയോഗിക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒന്ന് എന്ത് ചെയ്യുന്നു, നമുക്കൊരു എംഫസൈസ് കൊടുക്കാം. അപ്പോൾ എന്താ വെച്ചാൽ ആ ഒരു പെർട്ടിക്കുലർ പോയിന്റ് എന്ത് ചെയ്യുന്നു, ഒരു സൗണ്ട് എഫക്ട്സ് കൊടുത്തിരുന്നൊരു കുറച്ചും കൂടെ ഒരു ഊന്നൽ നൽകാൻ വേണ്ടി, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടി, കുറച്ചും കൂടെ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, കുറച്ചും കൂടെ ഓഡിയൻസിനെ ക്യാച്ച് ചെയ്യിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഓഡിയൻസിൽ നിന്ന് കുറച്ചും കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ സൗണ്ട് എഫക്ട്സ് എന്ത് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു. ഒരു ഡയലോഗോ മ്യൂസിക്കോ ഇല്ലാതെ നമുക്ക് ആ ഒരു മെസ്സേജ് പാസ് ചെയ്യാനൊക്കെ എന്ത് ചെയ്യുന്നു, ഈ ഒരു സൗണ്ട് എഫക്ട്സ് ഉപയോഗിക്കാമായിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള തരത്തിലുള്ള സൗണ്ട് എഫക്ട്സ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നുണ്ട്. ഓരോ സ്പെഷ്യലി ക്രിയേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഉദാഹരണമായിട്ട് ഒരു ഫിലിമിലൊക്കെ എന്ത് ചെയ്യുന്നു, ഒരുപാട് പിന്നെ എന്ത് ചെയ്യുന്നു, ഉദാഹരണമായിട്ട് നമ്മളൊരു ഷൂട്ട് ചെയ്യുന്ന ഒരു ഫിലിം, ഉദാഹരണമായിട്ട് എന്ത് ചെയ്യുന്നു, നമ്മളിപ്പോൾ ഒരു ഗാലക്സിയിലോ എന്ത് അവിടെ നടക്കുന്ന ഒരു കാര്യം ഷൂട്ട് ചെയ്യുന്നു. അപ്പോൾ അവിടുത്തെ ആ ഒരു പിന്നെ ഒരു എന്തെങ്കിലും വിസ്ഫോടനോ എന്തെങ്കിലും കാര്യം കാണിക്കാനൊക്കെ എന്ത് ചെയ്യുമ്പോൾ ആ ഒരു സൗണ്ടിൽ എന്ത് ചെയ്യുന്നു, ഒരു ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്യുക ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി ഷൂട്ട് ചെയ്യുന്നതല്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, ഒരാൾ പിന്നെ വീണിട്ട് എന്ത് ചെയ്യുന്നു, ഒരു കാറിന് മുകളിലേക്ക് വീഴുന്ന, അല്ലെങ്കിൽ ഒരു ബോംബ് ബ്ലാസ്റ്റിൻ്റെ സമയത്ത് എന്ത് ചെയ്യുന്നു, ആ സൗണ്ട്സ്, ഇതൊക്കെ നമ്മളൊക്കെ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അവിടെ ബോംബ് പൊട്ടിച്ചിട്ട് എല്ലാ സൗണ്ട് നമ്മൾ പിന്നെ ക്യാച്ച് ചെയ്യുന്നില്ല, സൗണ്ടിനെ റീക്രിയേറ്റ് ചെയ്യുന്നത്. വെച്ചാൽ ആ ഒരു സൗണ്ട് എഫക്ട്സ് ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, റീക്രിയേറ്റ് ചെയ്ത് മഴ പെയ്യുന്ന സൗണ്ട്സ്, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, അവിടെ വെള്ളത്തിലൂടെ നടക്കുമ്പോഴുള്ള സൗണ്ട്സ്, അല്ലെങ്കിൽ കരിയിലൂടെ നടക്കുന്ന ഗ്ലാസ് വീണ് പൊട്ടുന്ന സൗണ്ട്, അങ്ങനെ എന്ത് ഒരുപാട് സൗണ്ട്സിന് നമ്മൾ എന്ത് ചെയ്യുന്നു, മൈന്യൂട്ടായിട്ട് സൗണ്ട്സ് വരെ നമ്മൾ എന്ത് റീക്രിയേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഐസൊലേറ്റ് സൗണ്ട്സ് പറയുമ്പോൾ ഡോർ ബെൽസ്, കാർ ഹോൺസ്, അങ്ങനെ ഡെയിലി ഉപയോഗിക്കുന്ന ആ സൗണ്ട്സിന് നമ്മൾ ഐസൊലേറ്റ് സൗണ്ട്സ് പറയുന്നത്. സ്പെഷ്യാലിറ്റി എഫക്ട്സ് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മളിപ്പോൾ ഒരു കാർട്ടൂൺസ് അല്ലെങ്കിൽ ഫാൻറ്റസി മൂവീസിലൊക്കെ ഉപയോഗിക്കുന്ന സ്പെഷ്യൽ എഫക്ട്സിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സൗണ്ട് എഫക്ട്സിനാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു സ്പെഷ്യാലിറ്റി എഫക്ട്സ് എന്ന് പറയുന്നത്. പിന്നെ ഫുൾ സൗണ്ട്സ് പറയുമ്പോൾ സാധാരണ ഫുൾ ആർട്ടിസ്റ്റിനൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു സൗണ്ടിനെ റീക്രിയേറ്റ് ചെയ്യുന്നു. ഉദാഹരണമായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു ഗ്ലാസ് വീണ് പൊട്ടുന്ന സൗണ്ട്സ്, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഒരു കത്തി നിലത്ത് പോകുമ്പോഴുള്ള സൗണ്ട്സ്, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഒരാളെന്ത് ചെയ്യുന്നു, ഒരു ഇടിമിന്നലിൻ്റെ സൗണ്ട്സ്, അല്ലെങ്കിൽ പിന്നെ കരിയിലൂടെ ഒരാൾ എന്ത് ചെയ്യുന്നു, ഒരു ആക്ടർ കരിയിലൂടെ നടക്കുമ്പോൾ ആ സൗണ്ട്സ്, അങ്ങനെ ചെയ്യുന്ന ഒരുപാട് മൈന്യൂട്ടായ സൗണ്ട്സിനെ കൊണ്ട് ഒരു ഫുൾ ആർട്ടിസ്റ്റിനെ ഒരു സ്റ്റുഡിയോയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുന്നത്, റീക്രിയേറ്റ് ചെയ്തെടുക്കുന്നു. അതാണ് ഫുൾ സൗണ്ട്സ് എന്ന് പറയുന്നത്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ആംബിയൻസ് നേരത്തെ പറഞ്ഞു, ബാക്ക്ഗ്രൗണ്ട് ആംബിയൻസ് ഉപയോഗിച്ച് വെച്ചാൽ ആ ഒരു അൺനാച്ചുറൽ സൈലൻസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, ആ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് അല്ലെങ്കിൽ ആംബിയൻസ് നോയ്സ് നമ്മൾ റെക്കോർഡ് ചെയ്തെടുക്കുന്നു. ഉദാഹരണമായിട്ട് നമ്മൾ ഒരു ഫിലിം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഡബ് ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ എന്ത് ചെയ്യുന്നു, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാൻ വേണ്ടി ബാക്ക്ഗ്രൗണ്ട് ആംബിയൻസ് സൗണ്ട്സ് എന്ത് ചെയ്യുന്നത്, ബാക്കിയുള്ള ആക്ടേഴ്സും മക്കളുടെ എല്ലാവരും എന്ത് ചെയ്യുന്നു, സെലക്ട് ആയതിനു ശേഷം അതൊന്ന് റെക്കോർഡ് ചെയ്തെടുക്കുന്നത്. അതിനാണ് ബാക്ക്ഗ്രൗണ്ട് ആംബിയൻസ് സൗണ്ട്സ് എന്ത് ചെയ്യുന്നു, നമ്മൾ സൗണ്ട് എഫക്ട്സിൽ ഉപയോഗിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യുന്നു, ഒരു സൗണ്ട് എഫക്ട്സിൻ്റെ ഉപയോഗം റിയലിസം, ഒരു കുറച്ചും പാടെ റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, സൗണ്ട് എഫക്ട്സ് ഉപയോഗിക്കുന്നു. കണ്ടന്റ് ആയിട്ട് കുറച്ചും പാടെ റിയലിസ്റ്റിക് ആയിട്ട് ആളുകൾക്ക് തോന്നാൻ വേണ്ടി, കുറച്ചുപാട് ഫീൽ ചെയ്യിക്കാൻ വേണ്ടി. പിന്നെ ട്രാൻസിഷൻസ് ആയിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ സ്റ്റോറി ഡെവലപ്മെൻറ്റിന് വേണ്ടി എന്ത് ചെയ്യുന്നു, ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഓഡിറ്ററി തിയമാറ്റിക്സ് ആൻഡ് സസ്പെൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഉപയോഗിക്കും. ഓഡിയോ എഫക്ട്സ് എന്ത് ചെയ്യുന്നു, ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഒരു കുറച്ചും പാടെ എന്ത് ചെയ്യുന്നു, എഫക്റ്റീവായിട്ട് ആ ഫിലിമൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ എന്ത് ചെയ്യുന്നു, ആളുകളെ പിടിച്ചെടുത്താൻ വേണ്ടിയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു സൗണ്ട് എഫക്ട്സ് ഉപയോഗിക്കാൻ നമ്മൾ ഷോർട്ട് ഫിലിമിൽ ടെലിവിഷൻ പ്രോഗ്രാംസിലും ഗെയിംസിലും ആനിമേഷൻസിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു സൗണ്ട് എഫക്ട്സ് എന്ത് ചെയ്യുന്നു ഉപയോഗിക്കുക. ആർട്ടിഫിഷ്യലി റീക്രിയേറ്റ് ചെയ്യുന്ന സൗണ്ട്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, സൗണ്ട് എഫക്ട്സ് എന്ന് പറയുന്നത് പറഞ്ഞു.